നമസ്കാരം. ദേവകി സ്റ്റോർ സെർച്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2022 ഒക്ടോബർ 25 തീയതി നടക്കുന്ന സൂര്യഗ്രഹണം ചൊവ്വാഴ്ചയും ചോതി നക്ഷത്രത്തിലുമാണ് ഗ്രഹണം സംഭവിക്കുന്നത്. വൈകിട്ട് 5 മുതൽ 6:30 വരെയാണ് ഗ്രഹണം നടക്കുന്നത്. കഴിവതും ഈ ഗ്രഹണ സമയത്ത് വീടിനകത്ത് തന്നെ ഇരിക്കുക. ആഹാരം പാകം ചെയ്യാനോ ഭക്ഷിക്കാനോ പാടുള്ളതല്ല. കഴിയുന്നതും ഒഴിവാക്കുക. ചെറിയൊരു ഗ്രഹണമാണ് എങ്കിലും കുളിച്ച് ഭസ്മക്കുറി തൊട്ട് പഞ്ചാക്ഷരി ജപിച്ച് കഴിച്ചുകൂട്ടുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഗർഭിണികളായിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രഹണത്തിന് ശേഷം വീണ്ടും കുളിച്ച് വിളക്ക് തെളിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുക. ദോഷകാഠിന്യം കൂടുതലായിട്ടുള്ളവർ കൂടുതലായി പ്രാർത്ഥനകൾ അർപ്പിക്കുക. ഈ ഗ്രഹണം നടക്കുന്നത് തുലാക്കൂറിൽപ്പെട്ട ചോതി നക്ഷത്രത്തിലാണ്. അതിനാൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഗ്രഹണം ദോഷകരമാകുന്നതെന്ന് പരിശോധിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽഭാഗം ചേർന്ന 2.5 നക്ഷത്രക്കാർക്ക് അനുകൂലമല്ല. ഇക്കൂട്ടരുടെ 7 ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ശ്രദ്ധിക്കേണ്ടതാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തികയുടെ 3/4 ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറിൽ ദോഷമുണ്ടാകുന്നില്ല. ഇവർക്ക് നല്ല അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതായി കാണാൻ സാധിക്കും. രോഗശമനം, ശത്രുക്കൾ നിഷ്പ്രഭരാകുക എന്നീ അനുഭവങ്ങൾ സാധ്യമാകും. മകയിരത്തിൻ്റെ 2 പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 3/4 ഭാഗം ചേർന്ന മിഥുനക്കൂറുകാർക്ക് 5 ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. അതിനാൽ സന്താനങ്ങളാൽ മനഃപ്രയാസങ്ങൾ വന്നു ചേരാം. സന്താനങ്ങളുടെ സ്വഭാവം പരിശോധിക്കുകയും പരിഹാരങ്ങളും കണ്ടെത്തി മുന്നോട്ടു പോവുക. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം ഉൾപ്പെടുന്ന കർക്കിടക കൂറുകാർക്ക് 4 ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. അതത്ര നല്ലതല്ല. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചികിത്സകൾ യഥാസമയം നേടിയെടുക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അമ്മയുമായോ അമ്മയുടെ ബന്ധുക്കളുമായി അകൽച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നതാണ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് 3 ഗ്രഹണം സംഭവിക്കുന്നത്. വളരെ ഗുണപ്രദമാണ്. എല്ലാവിധ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നല്ല ശുഭാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രത്തിൻ്റെ 3/4, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ദോഷകരമാണ്. 2 ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ധനക്ലേശം, വാക്കുകൾ ദോഷകരമാകാനും രോഗങ്ങൾ അലട്ടാനും സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. ചിത്രയുടെ അവസാന പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ 3/4 ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഗ്രഹണം നടക്കുന്നത് തന്നെ തുലാക്കൂറിലാകയാൽ വളരെയേറെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ആപത്തുകൾ ഉണ്ടാകാനും രോഗങ്ങൾ വന്നുപെടാനും ചികിത്സയ്ക്കായി ആശുപത്രി വാസവും വന്നുപെടാം. വിഷഭയം ഉണ്ടാകാം, ശ്രദ്ധിക്കുക. വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ദോഷകരമായ അവസ്ഥയാണ്. 12 ഗ്രഹണം നടക്കുന്നത്. ധനച്ചെലവുകൾ ധാരാളമായി വന്നു ചേരാനും മനക്ലേശങ്ങളും അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് യാതൊരു ദോഷവുമില്ല. അതുമല്ല, വളരെ ഗുണപ്രദവുമാണ്. ധനനേട്ടം, സുഖം എന്നീ നല്ല അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാകുന്നതാണ്. മകരക്കൂറ്, ഉത്രാടത്തിൻ്റെ 3/4 ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ചേർന്ന മകരക്കൂറുകാർക്ക് ദോഷകരമല്ല, നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ധനനേട്ടം, സുഖം, കർമ്മസംബന്ധമായ നേട്ടങ്ങൾ എന്നിവ അനുഭവപ്പെടാം. കുംഭക്കൂറ്, അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ 3/4 ഭാഗവും ചേർന്ന കുംഭക്കൂറുകാർക്ക് ഭാഗ്യഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ദോഷങ്ങൾ ഉണ്ടാകാം. അച്ഛനോ അച്ഛൻ ബന്ധുക്കളുമായിട്ട് അകൽച്ചയ്ക്കും വഴിയൊരുങ്ങും. അപവാദങ്ങൾ കേൾക്കാനിടയാകും. മനഃപ്രയാസങ്ങൾ വന്നു ചേരാനും ഇടയുണ്ട്. മീനക്കൂറ്, പൂരുരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. അത്ര ഗുണപ്രദമല്ല. ക്ലേശങ്ങൾ വന്നു ചേരാം. മനഃപ്രയാസങ്ങളും ഉണ്ടാകാം. അസുഖങ്ങളും ധനനഷ്ടങ്ങളും, അങ്ങനെ പലവിധ ക്ലേശങ്ങളും വന്നു ചേരാം. ചുരുക്കി പറഞ്ഞാൽ, ഗ്രഹണം സംഭവിക്കുന്നത് തുലാക്കൂറുകാർക്ക് പ്രത്യേക ശ്രദ്ധയും പ്രാർത്ഥനകളും വേണം. ഇവരുടെ ഗ്രഹസ്ഥിതിയും അനുകൂലമല്ല. 6 വ്യാഴം, ജന്മത്തിലെ കേതു, 7 രാഹു, 4 ശനി, ഈ ഗ്രഹസ്ഥിതികൾ ഒട്ടും മെച്ചമല്ലാത്തതിനാൽ കൂടുതൽ കരുതലുകൾ ഉണ്ടാകേണ്ടതാണ്. 2 മാത്രമേ ഇതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ. അടുത്തത് ചന്ദ്രഗ്രഹണമാണ്. അത് നവംബർ 8. കൂടുതൽ ദോഷങ്ങൾ അനുഭവിക്കുന്നവർ പരിഹാരങ്ങൾ ചെയ്യുന്നതിനായി
പശുദാനം, ശർക്കര, ധാന്യങ്ങൾ എന്നിവ ദാനം നടത്തുകയും ആദിത്യ മന്ത്രം ജപിക്കുകയും ചെയ്യുക. പ്രാർത്ഥനകളാൽ ഒഴിഞ്ഞു പോകാത്ത ദോഷങ്ങളില്ല. പഞ്ചാക്ഷരി ജപം തുടരേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.